ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മറ്റൊരു പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് നൽകിയതോർത്ത് ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. ആയുസ്സോടെ ആരോഗ്യത്തോടെ നമ്മെ മറ്റൊരു ദിനത്തിനും കൂടെ കർത്താവ് നിർത്തിയതോർത്ത് ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. നമ്മുടെ ഇന്നത്തെ ചിന്തയുടെ തലക്കെട്ടെന്ന് പറഞ്ഞാൽ ഡോണ്ട് ഗെയിൻ ദ വേൾഡ് ആൻഡ് ലൂസ് യുവർ സോൾ. ഈ ലോകത്തെ നേടിയിട്ട് നിങ്ങളുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തരുത്. ഈ ലോകത്തെ നിങ്ങൾ നേടിയിട്ട് നിങ്ങളുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തരുത്. അതിനാധാരമായിട്ട് നമുക്ക് വായിക്കാം മത്തായി 16:26, മാത്യു 16:26. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തന്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? ഒരു മനുഷ്യൻ സർവ്വലോകവും നേടി, ഈ ലോകം മുഴുവൻ എൻ്റെ കയ്യിലാണെന്ന് പറഞ്ഞാലും എൻ്റെ ആത്മാവിനെ, എൻ്റെ ജീവനെ ഞാൻ നഷ്ടപ്പെടുത്തിയ പിന്നെ എനിക്ക് എന്ത് പ്രയോജനമുള്ളത്? നമുക്കറിയാം, മനുഷ്യരായ നമ്മളെല്ലാം വളരെ ജീവിത തിരക്കാണ്. എല്ലാവർക്കും ജീവിതത്തിൽ വളരെ തിരക്കാണ്, ബിസി ആയിട്ടുള്ള ലൈഫാണ് എല്ലാവർക്കും ഉള്ളത്. ആരോട് ചോദിച്ചാലും ഒന്നിനും സമയമില്ല. എല്ലാവരും പണം ഉണ്ടാക്കാനും ജീവിത ഭാരങ്ങളാലും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ദൈവസന്നിധിയിൽ ഇരിക്കാൻ ആർക്കും സമയമില്ല. ദൈവത്തോട് പ്രാർത്ഥിക്കാനോ ദൈവസന്നിധിയിൽ ഇരിക്കുവാനോ ആർക്കും സമയമില്ല. എല്ലാവരും വളരെ തിരക്കിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കണമെന്ന രീതിയിലാണ് ആളുകൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനുശേഷം എന്താകുമെന്ന് പോലും അവർ ചിന്തിക്കുന്നില്ല. വചനം എന്താ പറയുന്നത് നോക്കാം. ലൂക്കോസ് 12:16 മുതൽ 21 വരെയുള്ള വാക്യത്തിൽ കർത്താവ് ഒരു ഉപമ പറയുകയാണ്. 16 മുതൽ 21 വരെ ഉള്ളതിൽ ഉപമയിൽ ഇങ്ങനെയാ പറയുന്നത്. ധനവാനായ ഒരു മനുഷ്യന്റെ ഭൂമി നന്നായി വിളഞ്ഞു. അപ്പോൾ അവൻ എന്താ പറയുന്നത്? ഞാൻ എന്താ ഇനി ചെയ്യണ്ടേ? കൂട്ടിവെക്കാൻ എനിക്ക് സ്ഥലം പോരാ. അതുകൊണ്ട് ഞാൻ അധികം എൻ്റെ കളപ്പുര പൊളിച്ച് അധികം വലിയ പണിത് ഇനി എല്ലാം ഞാൻ കൂട്ടിവെക്കും. ഏറിയ ആണ്ടുകൾക്ക് മതിയായ എനിക്കിനി ഒത്തിരി സമ്പത്തുണ്ട്, ഞാൻ സ്വരൂപിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നും വിഷമിക്കണ്ട. എന്നോട് തന്നെ ഞാൻ പറയും, എൻ്റെ പ്രാണനോട്. അവിടെ എക്സാമ്പിളായിട്ട് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ആ വ്യക്തിയോട് തന്നെ പറയുക, ഇനി ഒന്നും വിഷമിക്കണ്ട. അനവധി വസ്തുവൊക്കെ നീ സ്വരൂപിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആശ്വസിച്ച് തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, ഇതൊക്കെ ചെയ്താൽ മതിയെന്ന്. അപ്പൊ കർത്താവ് എന്തോ പറയുന്നേ? മൂഢ എന്നാണ് അയാളെ വിളിക്കുന്നത്. ഇത്രയും സമ്പാദിച്ചു എല്ലാം കൂട്ടി വെച്ചിട്ടിരിക്കുന്ന മനുഷ്യനോട് ദൈവം വിളിക്കുന്ന പേരാണ് മൂഢ. നിന്റെ പ്രാണനെ ഈ രാത്രി ഞാൻ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകുമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെല്ലാം മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താ? വളരെ നൈമിഷികമാണ്. ഏത് സമയത്താണ് നമ്മുടെ ജീവൻ നമുക്ക് നഷ്ടപ്പെടുന്നതെന്ന് നമുക്കറിയില്ല. ഈ ഭൂമിയിൽ ആരോഗ്യത്തോടും ആയുസ്സോടും ഇരിക്കുമ്പോൾ നമ്മൾ ആരും ചിന്തിക്കുന്നില്ല പുല്ല് പോലെയുള്ള ഒരു ജീവിതമാണ് മനുഷ്യൻ്റെതെന്ന്. വചനത്തിൽ പറയുന്നു, സങ്കീർത്തനങ്ങൾ 103:15 പറയുന്നു, മനുഷ്യന്റെ ആയുസ് പുല്ല് പോലെയാകുന്നു, വയലിലെ പൂ പോലെ അവൻ പൂക്കുന്നു. അപ്പം പുല്ല് നമുക്കറിയാം നല്ല പച്ചപ്പായിട്ട് ഇരിക്കും, പക്ഷെ നല്ല വെയിലൊക്കെ വന്നു കഴിയുമ്പോൾ അത് കരിഞ്ഞു പോകും നമുക്ക് കാണാം. മനുഷ്യന്റെ അവസ്ഥ ഇതാണ്. വയലിലെ പൂ പോലെ അവൻ പൂക്കുന്നു, കാറ്റൊന്ന് അടിച്ചു കഴിയുമ്പോഴത്തേക്കും പൂ കരിഞ്ഞു പോകുന്ന അനുഭവങ്ങൾ. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ അവസ്ഥ. മനുഷ്യൻ എത്ര ആരോഗ്യത്തോടെ ഇരുന്നാലും എത്ര ബലത്തോടെ ഇരുന്നാലും ഒരു കാറ്റടിച്ചാൽ തീരാവുന്നുള്ളൂ മനുഷ്യന്റെ ആയുസ്. പുല്ല് പോലെയുള്ള ആയുസ്സാണ് മനുഷ്യനുള്ളത്. എന്നാൽ മനുഷ്യരാരും അത് ചിന്തിക്കുന്നില്ല. ഞങ്ങൾക്ക് ആയുസ് പുല്ല് പോലെ ഉള്ളൂ, അതൊന്നും അവർ ചിന്തിക്കുന്നില്ല. നമുക്ക് ആയുസ്സും ആരോഗ്യമുള്ളപ്പോൾ ഇനി എങ്ങനെ കുറെ കൂടെ പണം ഉണ്ടാക്കാം, എൻ്റെ ആരോഗ്യം എങ്ങനെ വർദ്ധിപ്പിക്കാം, എങ്ങനെ ഈ ലോകത്ത് എത്രയും അടിച്ചു പൊളിച്ച് സന്തോഷകരമായിട്ട് ജീവിക്കാമെന്ന് മാത്രം ചിന്തിക്കുന്നത്. എന്നാൽ മരണശേഷം എന്താകുമെന്നോ, എൻ്റെ പ്രാണനെ ഞാൻ എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടെന്നോ ഒരു മനുഷ്യനും ചിന്തിക്കുന്നില്ല. അപ്പൊ കർത്താവ് അങ്ങനെയുള്ള ഒരു വ്യക്തിയോട് വിളിക്കുന്നതാണ് മൂഢ എന്ന്. മൂഢ, നിന്റെ പ്രാണനെ ഞാൻ ചോദിച്ചാൽ എന്താകുമെന്നാ ചോദിക്കുന്നത്. അവിടെ ഇങ്ങനെ പറയുന്നത്, ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ. അപ്പൊ ദൈവവിഷയത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പണം ആവശ്യമാണ്, ജീവിതത്തിൽ സന്തോഷം ആവശ്യമാണ്, എല്ലാം ആവശ്യമാണ്. പക്ഷെ കർത്താവിന് കൊടുക്കേണ്ട സമയം നമ്മൾ കൊടുത്തിരിക്കണം. കർത്താവിനെ കണ്ടെത്താകുന്ന സമയത്ത് അവനെ അന്വേഷിപ്പെന്ന് പറഞ്ഞത്. അപ്പൊ കണ്ടെത്താകുന്ന സമയമാണ്, ഇപ്പം സമീപം ഇരിക്കുന്ന സമയമാണ്. നമ്മൾക്കിപ്പോൾ ആരോഗ്യവും ബലവുമുള്ള സമയത്താണെങ്കിൽ നമ്മൾ കർത്താവിനെ ഈ സമയത്ത് തന്നെ അന്വേഷിക്കണം. കർത്താവിന്റെ പാദപീഠം നമ്മൾ ഈ സമയത്ത് തന്നെ ഇരിക്കണം. നമ്മൾ ഇനി മരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കർത്താവിനെ അന്വേഷിക്കുന്നത് നടക്കുന്ന കാര്യമല്ല. ഇല്ല, ഞാൻ കിടപ്പിലായി കഴിഞ്ഞ് ഞാൻ കർത്താവിനെ അന്വേഷിക്കുന്നത് നടപ്പുള്ള കാര്യമല്ല. ദൈവത്തെ അന്വേഷിക്കാൻ പറ്റിയ സമയത്ത് തന്നെ നമ്മൾ ദൈവത്തെ അന്വേഷിക്കണം, നമ്മൾ ദൈവത്തെ തേടണം. അങ്ങനെ നമ്മൾ ദൈവസന്നിധിയിൽ എന്തായിരിക്കണം? ദൈവവിഷയമായി നമ്മൾ സമ്പന്നനാകണം. നമ്മൾ തന്നെ നമ്മളെ നിക്ഷേപിച്ചുകൊണ്ടിരിക്കാതെ ദൈവവിഷയമായിട്ട് നമ്മൾ സമ്പന്നമായിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, യാക്കോബിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട് 4:13 മുതൽ 17 വരെയുള്ള കാര്യത്തിൽ ഇങ്ങനെ പറയുന്നത്,
നമ്മളിങ്ങനെ ഒന്നും വമ്പ് പറയാൻ പാടില്ല. എന്താണ് നമ്മൾ പറയേണ്ടത്? കർത്താവിന് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ ജീവിച്ചിരുന്ന് ഇന്നത് ചെയ്യും എന്നാണ് പറയേണ്ടത്. അല്ലാതെ നമ്മൾ നാളെ ഞാൻ ഇത്ര സമ്പാദിക്കും, നാളെ ഞാൻ അവിടെ പോകും, ഇവിടെ പോകും, ഞാൻ ഇന്നതൊക്കെ ചെയ്യുമെന്ന അഹങ്കാരം കൊണ്ട് വമ്പ് പറയാൻ, നാവ് കൊണ്ട് വമ്പ് പറയാൻ ഇടവരരുത്. ദൈവം ഇവിടെ വചനം ഇങ്ങനെ പറയുന്നത്, കർത്താവിന് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ ജീവിച്ചിരുന്ന് ഇന്നത് ചെയ്യും. അപ്പൊ നമ്മൾ എപ്പോഴും കർത്താവിന്റെ ഹിതമുണ്ടെങ്കിലേ ഞാനത് ചെയ്യൂ എന്ന് പറയണം. അല്ലാതെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഞാനത് ചെയ്യും, എനിക്ക് പണമുണ്ട് ഞാനത് ചെയ്യും, എനിക്ക് ആരോഗ്യമുണ്ട് ഞാനത് ചെയ്യും, അങ്ങനെയല്ല. കർത്താവ് സഹായിക്കുവാണെങ്കിൽ നമുക്കത് ചെയ്യാൻ കഴിയും എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. അപ്പം വചനം എന്താ പറയുന്നത്? നമ്മളെ ഒരു മനുഷ്യൻ സർവ്വ ലോകവും നേടിയിട്ടും തൻ്റെ പ്രാണൻ നഷ്ടപ്പെടുത്തി ഒരു പ്രയോജനമില്ലെന്നാ. അപ്പോൾ നമ്മുടെ പ്രാണന് വേണ്ടി നമ്മൾ കരുതിക്കൊള്ളണം. പ്രാണന് വേണ്ടി കരുതുന്ന ഒരു വ്യക്തി എന്താണ് പറയുന്നത്? സങ്കീർത്തനങ്ങൾ 17:15 പറയുന്നു, ഞാനോ നീതിയിൽ നിന്റെ മുഖത്തെ കാണും, ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും. അപ്പോൾ ഒരു മരണക്കിടക്കിൽ നിന്ന് ഉണരുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ മുഖം കാണുവാൻ കഴിഞ്ഞാൽ, നമ്മുടെ പ്രാണന് വേണ്ടി നമ്മൾ കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ കർത്താവിൻ്റെ മുഖം നമുക്ക് നീതിയിൽ കാണുവാൻ കഴിയും. ഇല്ലാത്ത മനുഷ്യരോ ഈ നഷ്ടപ്പെട്ടു പോകും, നമ്മുടെ പ്രാണൻ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് ആയിപ്പോകും. അതുകൊണ്ട് ദൈവപൈതലേ, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ദൈവത്തിന് വേണ്ടി സമയം കണ്ടെത്തുക, കർത്താവിന് വേണ്ടി സമയം ചിലവഴിക്കുക. നമ്മുടെ ആത്മാവിനെ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ ഈ ലോകം മുഴുവൻ നേടുവാൻ ഓടി നടന്നിട്ട് നമ്മുടെ ആത്മാവിനെ നമ്മൾ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥ വരരുത്. കർത്താവിന് വേണ്ടി നമ്മുടെ ആത്മാവിന് വേണ്ടി നമ്മൾ കരുതണം, ദൈവസന്നിധിയിൽ നമ്മൾ സമർപ്പിക്കണം. ആത്മാവിന് വേണ്ടിയുള്ള ഒരു കരുതൽ നമുക്കുണ്ടാകണമെന്ന് ഓർപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായ സ്തോത്രം കർത്താവേ. ഞങ്ങളെ കേൾപ്പിച്ച് അനുഗ്രഹിക്കപ്പെട്ട വചനത്തിന് നന്ദി കർത്താവേ. ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ ജീവിതയാത്രയിൽ വളരെ തിരക്കിട്ട വ്യക്തികളാണ് കർത്താവേ. ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ ലോകം മുഴുവൻ നേടുവാനായിട്ട്, പല കാര്യങ്ങളും ജീവിതത്തെ സമ്പാദിക്കുവാനായിട്ട് ഓടിക്കൊണ്ടിരിക്കുക. എന്നാൽ ദൈവമേ, പലപ്പോഴും ഞങ്ങൾ ചിന്തിക്കുന്നില്ല, ഞങ്ങൾ പുല്ലുപോലുള്ള സാധാരണ മനുഷ്യരാണെന്ന് കർത്താവേ. ഞങ്ങളുടെ ആയുസ് നഷ്ടപ്പെട്ടാൽ എന്തായി തീരുമെന്ന് ഞങ്ങൾ ചിന്തിക്കുന്നില്ല കർത്താവേ. പുല്ല് ഉണങ്ങുന്നത് പോലെ, പൂ ഉതിർന്നു പോകുന്ന പോലെ ഞങ്ങളുടെ ആയുസ് കർത്താവേ. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ മുഖം തേടുവാൻ കർത്താവെ, ഞങ്ങളുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്താതെ ആത്മാവിനെ കർത്താവെ അങ്ങയുടെ കാര്യങ്ങൾ ഏൽപ്പിക്കുവാനൊക്കെ കർത്താവെ ഹല്ലേലൂയ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കേൾക്കുന്ന എല്ലാവരെയും ദൈവം അതിനായിട്ട് ഒരുക്കണം, സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമം മഹത്വപ്പെടുത്ത പ്രാർത്ഥന ഇട്ടിരിക്കാൻ യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.